ബ്രദേഴ്സ് കുക്കാനായിട്ട് പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കിഡിനൊരു ബ്രെഡ് പക്കോട. അപ്പോൾ ബ്രെഡ് പക്കോട എന്ന് വെച്ചാൽ നല്ലൊരു ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാം അല്ലേ. ഇനി തൊലി കളഞ്ഞ് വെച്ച ഉരുളക്കിഴങ്ങ് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉരുളക്കിഴങ്ങ് നമ്മൾ അടച്ച് നല്ല വേവിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട കൂട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ബ്രെഡ് പക്കോട കുറച്ച് കൂട്ട് റെഡിയാക്കാം. അപ്പോൾ അത് കുറച്ച് കടലപ്പൊടി അതുപോലെ കുറച്ച് മൈദമാവ് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു കൂട്ട് റെഡിയാക്കി എടുക്കാം. നമുക്ക് ഈ പാത്രത്തിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു 500-ൻ്റെ പാക്ക് മൈദ ഞാൻ വാങ്ങിച്ചേ. നമുക്കിതിൽ നിന്ന് പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മൈദയും കടലപ്പൊടിയും ഏകദേശം ഒരേപോലെ എടുക്കാം, എന്നാലും നല്ലൊരു അടിപൊളിയായിട്ട് കൂട്ട് റെഡിയാവും. അങ്ങനെ ഇതാ കടലപ്പൊടി മൈദ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ്, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടിയും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ കൂട്ടങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം പതച്ച് നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കൂട്ടങ്ങ് മാറ്റി വെച്ച് നമുക്ക് ആ ഉരുളക്കിഴങ്ങ് കോഴി മാറ്റി വെക്കാം. നമുക്കിനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ മസാല റെഡിയാക്കി എടുക്കണം. ഇതിലേക്ക് നമുക്ക് ആ ഉരുളക്കിഴങ്ങ്, നിങ്ങൾ ബോണ്ട കണ്ടില്ലേ, ആ ബോണ്ടേനെ മസാല പോലെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് കുറച്ച് ഉള്ളിയെല്ലാം വാട്ടി നല്ല അടിപൊളി ഒരു മസാല റെഡിയാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് ബ്രെഡ് പക്കോട ഉണ്ടാക്കിയെടുക്കാം അല്ലേ. ഈ ഉരുളിയിലേക്ക് നമുക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ ഇതിലേക്ക് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുവും കറിവേപ്പിലും ഇട്ട് നല്ല റെഡി ആയിരുന്നു. നമുക്ക് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഉള്ളി അങ്ങ് ചേർത്ത് കൊടുക്കാം. അങ്ങനത്തെ ഉള്ളിയിൽ അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഇതിന് നമുക്കിനി കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ കുരുമുളക് പൊടി, കുറച്ച് ഇറച്ചി മസാല, ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഇറച്ചി മസാല, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉരുളക്കിഴങ്ങ് അത് നമ്മളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെതാ മസാലയൊക്കെ അടിപൊളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ബ്രെഡ് എടുത്ത് ബ്രെഡിലേക്ക് മസാല വെച്ചങ്ങ് പൊരിച്ചെടുത്തേക്കാം. ഇങ്ങനെ മൊത്തം തേച്ച് നല്ല ഏകദേശം ഫില്ലാകുന്ന രീതിയിൽ ഇങ്ങനെ പിടിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിന് പുറത്തേക്ക് വേറൊരു ബ്രെഡും കൂടി അങ്ങ് വെച്ചെടുക്കുക. അങ്ങനെ എല്ലാ ബ്രെഡും ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിത് എണ്ണയിലിട്ട് പൊരിക്കേണ്ടത്. ഇപ്പോൾ നല്ല ചൂടായ ഒന്ന് ചീനിച്ചട്ടിയിലേക്ക് നമുക്ക് ഈ ഓയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഇന്നത്തെ ബ്രെഡ് എടുത്ത് നമുക്ക് ഈ കൂട്ടിലിങ്ങനെ മിക്സ് ചെയ്ത് അതിനുശേഷം നമുക്കിതാ ഇത് നേരെ അങ്ങ് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനത്തെ നമ്മൾ ബ്രെഡ് പക്കോട അതിൽ നിന്ന് പൊരിഞ്ഞ് വരുന്നുണ്ട്, നല്ല മുരിഞ്ഞ് വരുന്നുണ്ടല്ലേ, നല്ല കളറിലും മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ആദ്യത്തെ ബ്രെഡ് പക്കോട നമുക്ക് കോരി അങ്ങ് മാറ്റി വെച്ചേക്കാം. അതുപോലെ നമുക്ക് എല്ലാ ഇതും ഇട്ടിട്ട് പൊരിച്ചങ്ങ് എടുത്തേക്കാം. രണ്ടാമത്തെ അങ്ങനെ നമ്മൾ ബ്രെഡ് പക്കോട ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകാന്നേ. രണ്ട് ആൾക്ക് ആദ്യം കൊടുത്തേക്കാം. രണ്ടാൾ വരണം എടുത്ത മക്കളെ. അതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നാ ഇതിൻ്റെ പേര് കേട്ടാൽ നിങ്ങൾക്ക് അറിയാം, ഒരു വെറൈറ്റി പേരാണ് ബ്രെഡ് പക്കോട. പേര് പോലെ തന്നെ സാധനം അടിപൊളിയാണ്. ഈ സോസും ഈ മസാലയോട് എല്ലാം കൂടി വരുമ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട്. സാധാരണ നമ്മൾ റൊട്ടി പൊരിച്ച് തിന്നല്ലോ അല്ലേ, റൊട്ടി പൊരിച്ചതിൻ്റെ ഉള്ളിൽ കുറച്ച് മസാല കൂടി ആയി വരുമ്പോൾ ആ ടേസ്റ്റ് ഒന്ന് മാറി വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ റൊട്ടി പൊരിച്ചതിൻ്റെ ഏട്ടനായില്ല ഇത്. അതെ, നല്ല രസമുണ്ട്, സംഭവം സൂപ്പറാണ്. അപ്പം നമ്മൾ ബ്രെഡ് പക്കോട ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്താണ് ബെല്ലിലേക്ക് കൂടി അനുഭവം, അതിൽ ഓൾ അടിക്കുക. അതുപോലെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ഉത്തരവ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഉടനെ കാണുന്നവരെ അതുവരെ ബൈ.